ശബരി റെയിൽവേക്ക് കൂടുതൽ തുക വകയിരുത്തണമെന്ന് ഡീൻ കുര്യാക്കോസ് എംപി. പാർലമെന്റിലെ ബജറ്റ് ചർച്ചയിലാണ് എംപി ഇക്കാര്യം ആവശ്യപ്പെട്ടത്. 3,700 കോടിയുടെ റിവൈസ്ഡ് എസ്റ്റിമേറ്റ് ആണ് സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത്. എസ്റ്റിമേറ്റിന് അന്തിമ അനുമതി നൽകി പദ്ധതി ആരംഭിക്കണമെന്നാണ് പാർലമെന്റിൽ എംപി ആവശ്യപ്പെട്ടത്. കേന്ദ്ര ബജറ്റിൽ ശബരിപാതയ്ക്ക് 100 കോടി വകയിരുത്തിയതോടെയാണ് നിലച്ചുപോയി എന്ന് വിലയിരുത്തപ്പെട്ട പദ്ധതിക്ക് പുനരുജ്ജീവനമുണ്ടായത്. എന്നാൽ തുക നാമമാത്രമാണെന്നും കൂടുതൽ തുക വകയിരുത്തണമെന്ന ആവശ്യവും ശക്തമാവുകയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് പാർലമെന്റിൽ നടന്ന ബജറ്റ് ചർച്ചയിൽ ഡീൻ കുര്യാക്കോസ് എംപി കൂടുതൽ തുക വകയിരുത്തണമെന്ന ആവശ്യം ഉന്നയിച്ചത്. KRDCL സമർപ്പിച്ചത് 3,700 കോടിയുടെ റിവൈസ്ഡ് എസ്റ്റിമേറ്റ് ആണെന്ന് എംപി ചൂണ്ടിക്കാട്ടി. എസ്റ്റിമേറ്റിന് അന്തിമ അനുമതി നൽകി ഉടൻ തന്നെ പദ്ധതി തുടങ്ങണമെന്നും എംപി ആവശ്യപ്പെട്ടു. റെയിൽവേ യാഥാർത്ഥ്യമായാൽ ഇടുക്കിയുടെ ചിരകാല സ്വപ്നവും യാഥാർത്ഥ്യമാവും. ഇതോടെ ഇടുക്കി റെയിൽവേ ഭൂപടത്തിൽ ഇടം പിടിക്കും. മലയോര ടൂറിസത്തിന്റെ സ്വപ്നഭൂമി ഇടുക്കിയിലേക്ക് റെയിൽവേ കടന്നു വരുന്നത് വലിയ വികസനത്തിനാണ് വഴിവെക്കുന്നത്. പരസ്യവും കമ്മീഷനും കച്ചവടം നിയന്ത്രിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒറ്റ വിലയെന്ന ന്യായവിലയിൽ LED ലൈറ്റുകളുടെയും ഫാൻസി ലൈറ്റുകളുടെയും വിപുലമായ ശേഖരം. റേസ് LED ലൈറ്റ്സ് ആൻഡ് ഇലക്ട്രിക്കൽസ്. വിവിധ ഇനം ലൈറ്റുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിലും ഡിസൈനിലും. കൃത്യമായ സർവീസും വിൽപ്പനാനന്തര സേവനങ്ങളും. ഹോട്ടൽ, റിസോർട്ട് എന്നിവയ്ക്ക് അനുയോജ്യമായ സ്പെഷ്യൽ ലൈറ്റുകൾ ഞങ്ങളുടെ മാത്രം പ്രത്യേകതയാണ്. പ്രകാശപൂരിതമായ വീട് അത് യാഥാർത്ഥ്യമാകുന്നു ഞങ്ങളിലൂടെ. ഇനി ഓരോ ലൈറ്റുകളും ഹോൾസെയിൽ വിലയിൽ. റേസ് ലൈറ്റ്സ് ആൻഡ് LED കൊച്ചങ്ങാടി, മടക്കത്താനം.